वेलकम बैक टू जासी अम्मी कुकिंग इन क्रिस्मस स्पेशल प्लम केकिन्टे रेसीपी आईटा या वह अब इोले ना सॉफ्ट पेरफेक्ट कड़ी कौरे टेस्ट प्लम केक रेडियान नाम ओवन यूस इोले ओवन ते पेरफेक्ट प्लम केक रेडियान चल टिप्स एंड ट्रिक्स या वीडियो पर अब वीडियो स्किपीसान वे का ना सॉफ्ट नाम के रेडी इोले सॉफ्ट अलगे चेरत ड्राई फ्रूट्स नट्स के भागत स्प्रेड आवेदी ई के रेडियान नाम ओवन सोकिंग मतलू अब ओरें ज्यूसल ड्राई फ्रूट्स ओवन सोक वे अब एत्र सॉफ्ट ना के कमुट ड्राई ग्रेप्स काल कप वीतान ड्राई फ्रूट्स डेट्स फिग् चेरीस ट्यूटी फ्रूटी काल कप कैशनट बदाम पिस्ता अब नम्मुडे कैयिल अवेलेबल आयिट्टुल्ल वेरे ड्राई फ्रूट्स ओके उंडेंकिल नम्मल चेर्त्तु कोडुक्कुक अप्पोल ओरु कप्प मैदक्क ओरु रण्ड कप्प ड्राई फ्रूट्स एन्नुल्ल ओरु मैक्सिमम अत्रेंगिलुम नम्मल चेर्त्तु कोडुक्कणम इनि इतिलेक्क नम्मल ओरु कप्प ओरेंज ज्यूस आण इत सोक्क चेय्यानायिट्ट नम्मल रेडी आक्कियिट्टुल्लत अप्पोल ओरु नाल ओरेंजिन्टे ज्यूस आण ओट्टुम वेल्लम चेर्क्काते ज्यूस आण एडुत्तिट्टुल्लत इनि नम्मल अरिंजु वच्चिरिक्कुन्न ई ड्राई फ्रूट्स ओक्के अतिलेक्क चेर्त्तु कोडुक्कुक अब ड्राई फ्रूट्स नाईटो सोक वरण अब और ओवर नाइट ना वेट अब नाईटो इलाक मिक्स एयटाइट इतना मूड़ वेम इतने का ना कलर इन आ ड्राई फ्रूट्स ना सॉफ्ट वन शेष वे ना के चेत अब नमुक वेट और ओवर नाइट नमुक वेट इन नमक वे कैरमलाइज्ड शुगर रेडियान अर कप शुगर अल ते और कप वेड़े अब आिप्चम इोले षुगर सप्रेड इन स्पूण तुड़ें अंत षुगर नाईटी अगर कलर चेजावा नाम इलाक अब ई कैरमलाइजेशन आद्य मुदल ना लो फ्लेम वेम इतकान अब नाईटिद पदं वर समयत नीप्चर कप वेम चेर्त अब वेम चेर्त इोले नाईट तेरिक चांस अद कुछ अगल पालचम इोले वेम अब बबलस मारी वरण अब ना लो फ्लेम तेने इलाकोड़ोर अंजु मिनट इतने इलाक अद कुछ करक्ट नमें कैरमलाइज्ड सिरप रेडी इन तणुत इन कंसिस्टेंसी कुछ तिकाइट ना पेरफेक्ट नमुक कम अब के बेन कड़ाई नोए कुछ उपिने स्प्रेड शेषंम और स्टाड वोचर पत् मिनट प्री हीटना अब अगर लिडिल चोल पेपर वो मूड़कोड़ें अल के ट्रेल के अल्प ऑयल स्प्रेड बटर पेपर वो अगर के ट्रे रेडी वैचा नमुक मैदा रेडी अब और कप मैदानी अब अरचेक अल्प ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്ത നല്ലതാണ് ഇനി നമ്മൾ ഒരു മുക്കാൽ കപ്പ് ഷുഗറും പിന്നെ രണ്ട് ഏലക്ക ഒരു നാല് ഗ്രാമ്പു ഒരു ചെറിയ കഷ്ണം ജാതിക്കായ ഒരു പട്ട പിന്നെ ഒരു ചെറിയ കഷ്ണം ഡ്രൈ ജിഞ്ചറും കൂടി എടുത്തിട്ടുണ്ട് ഇതെല്ലാം ചേർത്ത് നമ്മൾ ഒന്ന് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം अब पड़ेम नाम नाईट अरचे चरकें अद नमुक कमी ओवर नाइट सोक नमें ड्राई फ्रूट्स रेडी आईटिंग अब आ ज्यूस नाम मेकानी यूसान अब आ ड्राई फ्रूट्स इोले कुछ मैदे कूड़ी चेर्त या रू टेबू मैदा चेर्ती कुछ मैदे कूड़ी चेर्तोले डस्ट वे अब के आ ड्राई फ्रूट्स स्प्रेड कू मू मुटेड़े और टेबिस्पू हणी और टीसपू वनल एसेंस नमुक वे ओरेंज सेस्टा अद रेडी वोले ग्रेट मे अब अगर वाइट पार्ट वराद ऑरेंज पार्ट मात्रम इप्पो एग वाइट एग येलो इतपोले सेपरेट वेच्चिट्टुंड इनि आद्यम एग वाइट नन्नायिट्ट ओन्न फ्लफी आगुन्न वरे बीट चेय्तेडुक्कुक दा इतपोले फ्लफी आयिट्ट किट्टणम अप्पो अत माट्टि वेक्कुक इनि नम्मळ इतिलेक्क चेर्त्तु कोडुक्कुन्नत 180 ग्राम बट्टर आण अप्पो ई बट्टर नम्मळ पंचसारयुम चेर्त्त
ആ പൊടിച്ച പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൻ്റെ ആ ബട്ടൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി നല്ല ക്രീമി ആയിട്ട് വരുന്നവരെ നമ്മൾ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ എഗ്ഗ് യെല്ലോയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെയും കളറ് മാറി, ആ യെല്ലോ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നവരെ ബാക്കിയുള്ള പൊടിച്ച പഞ്ചസാരയും ചേർത്ത്, നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയാണ് പൊടിച്ച് വെച്ചിരുന്നത്, അപ്പോൾ അത് ചേർത്ത് ദാ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് വരുന്നവരെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഹണിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഹണി ചേർത്ത് കൊടുക്കുമ്പോൾ കേക്കിൻ്റെ ടെക്സ്ചറിനും ടേസ്റ്റിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്, അതുപോലെ മുട്ടയുടെ മണവും ഉണ്ടാവില്ല. പിന്നെ ദൈ ആ ഓറഞ്ച് സിസ്റ്റും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന കാരമലൈസ്ഡ് സിറപ്പ്. അപ്പോൾ ആ സിറപ്പ് അര കപ്പാണ് നമ്മൾ കേക്കിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അര കപ്പ് ഷുഗർ സിറപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദ ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ സോഫ്റ്റായിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. എത്ര സോഫ്റ്റായിട്ടാണോ നമ്മൾ കേക്ക് മിക്സ് ചെയ്തത് അതുപോലെ ആയിരിക്കും നമ്മുടെ കേക്കും സോഫ്റ്റായിട്ട് വരും. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ റെഡിയാക്കി വെച്ചതാണ്, അതും ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇത് റെഡിയാക്കി എടുക്കാൻ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് നന്നായിട്ട് ഇതുപോലെ എല്ലാം മിക്സിങ് ചെയ്യുന്നത് നല്ല സോഫ്റ്റായിട്ട് ചെയ്യണം, അപ്പോഴാണ് കേക്കും സോഫ്റ്റായിട്ട് വരുള്ളൂ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ എഗ് വൈറ്റ് ആണ് ഇതുപോലെ തന്നെ മാവിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരണം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊണ്ടുവന്ന് നന്നായി മിക്സ് ചെയ്ത് ദാ ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയാണ്. ഇനി നമ്മൾക്ക് കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. പ്ലം കേക്കിന് വേണ്ടിയിട്ട് അത്ര ലൂസായിട്ട് ഇഴിക്കാൻ പാടില്ല, അതുപോലെ അത്ര ടൈറ്റായിട്ട് വേണം. ഇതുപോലെ തന്നെ നമ്മൾ മാവ് റെഡിയാക്കി എടുത്ത് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ എയർ ബബിൾസ് ഒക്കെ ഉള്ളത് മാറി കിട്ടും. ഇനി നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കടായിലേക്ക് വെച്ച് കൊടുത്തിട്ട് എനിക്കൊരു 1.5 മണിക്കൂറാണ് ഇത് വേവാനായിട്ട് ടൈം എടുത്തത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആദ്യത്തെ 2 മിനിറ്റ് മാത്രം തീ ഒന്ന് കൂട്ടിയിടാം. അതിനുശേഷം ഇപ്പോൾ ഒരു 35 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അതായത് കുക്കിംഗ് ടൈമിൻ്റെ പകുതി ടൈം ആവുമ്പോൾ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ എന്നാണോ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്നത് അത് വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കേക്കിൻ്റെ കളറ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, അപ്പോൾ കേക്കിൻ്റെ കളറൊക്കെ പെർഫെക്റ്റ് ആകാനുള്ള ടിപ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ കേക്ക് എത്ര പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടെന്ന്. ഇനി താഴ്ഭാഗത്ത് ഇപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് പതുക്കെ അതും കൂടിയിട്ട് ബട്ടർ പേപ്പറൊക്കെ മാറ്റി കേക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം കേക്ക് എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ടെന്ന്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ താഴ്ഭാഗത്തുള്ള ആ ബട്ടർ പേപ്പറും പറിച്ചെടുക്കുക. അപ്പോൾ നോക്കുക ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തത് എല്ലായിടത്തും സ്പ്രെഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബാക്കി വെച്ചിരുന്ന ജ്യൂസാണ്, നമ്മൾ സോക്ക് ചെയ്ത ആ ജ്യൂസ് ഇതിൻ്റെ മേളിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈഡിലും മേൽഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണം ഒരു ദിവസം. ഇതുപോലെ ഇങ്ങനെ ബ്രഷ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ട് മൂടി വെച്ചതിന് ശേഷം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദാ ഇതുപോലെ അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലോ ആണെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് എയർ ടൈറ്റ് ആയിട്ട് വെക്കണം. അതിനുശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗ് ഇതുപോലെ തന്നെ നമ്മൾ ആ കേക്ക് കവറൊക്കെ മാറ്റിയിട്ട് വീണ്ടും ആ നമ്മളെടുത്ത് റെഡിയാക്കി വെച്ചിരുന്ന ആ ജ്യൂസ് ഇതിലേക്ക് ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുക സൈഡിലും മുകളിലൊക്കെ. അപ്പോൾ തന്നെ കളറ് ചേഞ്ചായി വന്നേക്കണം നിങ്ങൾക്ക് കാണാം. ഇനി നെക്സ്റ്റ് ഡേ 3rd day ആണ് നമ്മളിത് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റിലും അതേ ഒരു ലുക്കിലും നമുക്ക് കിട്ടും. അപ്പോൾ വീട്ടിലാണെങ്കിലും ഓവനൊന്നുമില്ലാതെ ഈ ക്രിസ്മസിന് നമുക്ക് ഒരു അടിപൊളി കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഇൻ അഡ്വാൻസ്. Thanks for watching.